എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പച്ചടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. തയ്യാറാക്കുന്നതിന് നോക്കാം. സവാള, 2 സവാളയും ഒരു 3 പച്ചമുളക് അരിഞ്ഞതാണിത്. ചുമന്നമുളക്, കരിയാപ്പില. എണ്ണ ഒഴിക്കുക. കടുക് ഇച്ചിരി കൂടുതലിടണം, ബാക്കിയുള്ള കറിക്ക് ഇടുന്നതിനേക്കാൾ ഇച്ചിരി കൂടുതലിടണം. കടുക് പൊട്ടി കഴിയുമ്പോൾ ചുവന്നമുളക് ഇടുക, വറ്റൽമുളക്. കരിയാപ്പില. ഇത് കഴിഞ്ഞിട്ട് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി, പച്ചമുളക് 3 ഉള്ളൂ. ഉള്ളി 2 വലുത് കൊത്തി അരിഞ്ഞതാണ്. ഉള്ളി, സവാള ഉള്ളി. പച്ചടിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. ഒരു കവർ തൈര് ഒഴിച്ചു. തൈര് ഒഴിക്കാൻ തുടങ്ങുമ്പോഴേ തീ സിമ്മിലാക്കി വെച്ചിട്ടാണ് തൈര് ഒഴിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയ തൈരാണ് ഏറ്റവും നല്ലത്. ഇത് നല്ല തൈര് കിട്ടുവാണെങ്കിൽ ഇത് നല്ലതാണ്. തൈര് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴേ പച്ചടി റെഡിയായി. ലാസ്റ്റ് ഒരു സാധനം കൂടെ ഇടണം. ഒരു സ്പൂൺ പഞ്ചസാര ഇടണം. തീ ഓഫാക്കുക. റെഡിയായി.